ഗൈസ് വെൽക്കം ബാക്ക് ടു യുവർ യൂട്യൂബ് ചാനൽ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മൾ ഇന്ന് വൈകിട്ട് കൊട്ടാരക്കര ഗണപതി അമ്പലത്തിൽ പോയിട്ടുണ്ടായിരുന്നു. നല്ല രസമായിരുന്നു. കാരണം ഇന്ന് അവിടെ ഉത്സവമായിരുന്നു. നമ്മൾ ഉത്സവമാണെന്ന് അറിഞ്ഞിട്ട് പോയതല്ല, അമ്മമ്മയ്ക്ക് കുറച്ച് വഴിപാട് കഴിപ്പിക്കാൻ പോയതാണ്. പക്ഷേ എന്തോ ഭാഗ്യത്തിന് ഇന്ന് അവിടെ ഉത്സവമായിരുന്നു. 12-ാം തീയതി വരെ ഉണ്ട് ഉത്സവം. മെയ് 2-ന് ആരംഭിച്ചതാണ്. പിന്നെ ഉത്സവം ആയതുകൊണ്ട് പറയേണ്ട നല്ല കാഴ്ചകളായിരുന്നു. गणनायकाय गणदैवताय गणाध्यक्ष